Okay, free. Okay, relax. Just pain ഉണ്ട് ഈ റൂട്ടിൽ ഞാൻ പോകുന്ന റൂട്ടിൽ പെയിൻ ഉണ്ട് പറയണേ. റിലാക്സ് ആട്ടോ കേട്ടോ, ബലം പിടിക്കരുതേ. ഓക്കെ, കാൽ നീട്ടി വെച്ച് മടക്കി വെച്ച്. ഓക്കെ, ഓപ്പോസിറ്റ് സൈഡ് ലൂസ് ആണേ. ഫ്രീ റിലാക്സ്. ഓക്കെ, മലർന്നിരുന്ന് ഹോൾഡ് ചെയ്യാം. ലൂസ് ആട്ടെ. ഓക്കെ, ലൂസ് ആട്ടെ. കൈ ഫ്രീ ആക്കിട്ടെ. ഓക്കെ, റിലാക്സ്. ലൂസ് ആട്ടെ. ഒന്നുകൂടി. ലൂസ്. ലൂസ് ആവട്ടെ കേട്ടോ. എണ്ടിരുന്നേ. ലൂസ് ആവട്ടെ. ഓക്കെ, റിലാക്സ്. ഓക്കെ, നടന്നു നോക്കി. മൊത്തത്തിലൊന്ന് റിലാക്സ് ആയില്ലേ? ഇല്ല, ഒരുപാട് സ്ഥലത്ത് പൊട്ടി. പണ്ട് സ്കൂളിൽ നിന്ന് ടീച്ചർ പിടിച്ചതിന് മാത്രം അത് ഈ ചെവിയുടെ പൊട്ടിയത് സത്യം.